പരിശുദ്ധ സഭയ്ക്കുള്ളിൽ ഒരാളുടെ ആത്മീക ജീവിതം രൂപപ്പെടുന്നതിൻ്റെ, വളർന്ന് വികാസം പ്രാപിക്കുന്നതിൻ്റെ ചിത്രം എത്ര കമനീയമാണെന്നറിയാമോ? നിത്യജീവനിലേക്കും രക്ഷയിലേക്കുമൊക്കെയുള്ള തീർത്ഥാടനം വിശുദ്ധ മാമോദീസായിൽ കൂടി ആരംഭിക്കുന്നു. പോകുന്ന ഇടങ്ങളിലൊക്കെയും ക്രിസ്തുവിൻ്റെ സുഗന്ധം പരത്തുവാൻ വേണ്ടി വിശുദ്ധ മൂറോനാൽ മുദ്രയിടപ്പെടുന്നു. യാത്രയിൽ വഴിയാഹാരമായി തമ്പുരാൻ്റെ തിരുശരീരവും പൈതാഹം അകറ്റുവാൻ തക്കവണ്ണം തമ്പുരാൻ്റെ തിരുരക്തവും നൽകപ്പെടുന്നു. വിശുദ്ധ കൂദാശകളിൽ നിന്നുള്ള ആത്മീകമാകുന്ന ഊർജം ആർജിച്ച് വളരുന്നു. ഒടുവിൽ രക്ഷാകരമാകുന്ന സ്ലീബാമരത്തിൻ്റെ തണലിൽ മാലാഖമാരുടെ കാഹളനാദത്തിൻ്റെയും ആനന്ദഗീതങ്ങളുടെയും കേൾവിക്കായി പ്രതീക്ഷയോടെ തമ്പുരാൻ്റെ രണ്ടാം വരവിനായി പൂർവികരുറങ്ങുന്ന മണ്ണിനോട് ചേർന്ന് ഉറങ്ങുന്നു. സത്യത്തിൽ ഒരു ക്രിസ്ത്യാനിയുടെ സന്തോഷവും കിരീടവും ഇത് തന്നെയാണ്.